ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് അനദർ വീഡിയോ. ഇന്ന് കയ്പില്ലാതെ നമുക്ക് പാവക്ക വെച്ചിട്ട് എങ്ങനെ കറി വെക്കാമെന്ന് നോക്കിയാലോ. സിമ്പിളാണ്. അപ്പോൾ ആദ്യം നമ്മൾ 2 പാവക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു വെച്ചതാണ്. അതിലേക്ക് നമുക്ക് കുറച്ച് നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന കുറച്ച് ഉപ്പ് തേച്ച് നന്നായിട്ട് തിരുമ്മി വെക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് എങ്ങനെ നോക്കിയാലോ. ഇവിടെ 1 മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് ചിരകി വെച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് 1/4 കപ്പ് പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. 2 തക്കാളി, പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് നന്നായിട്ട് അരച്ച് പേസ്റ്റ് രൂപത്തിൽ നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് നോക്കാം. 2 പച്ചമുളക്, 1 കഷ്ണം ഉരുളക്കിഴങ്ങ്, 1 ഹാഫ് സവാള, 1 കഷ്ണം ഇഞ്ചി, 5 അല്ലി വെളുത്തുള്ളി. നീളത്തിലരിഞ്ഞതാണ് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ നീളത്തിലരിഞ്ഞതാണ്. ഇനി ഇത് നമുക്ക് ഈ പാവക്ക ഇപ്പോൾ നന്നായിട്ട് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. പാവക്കയിലുള്ളതും ഉപ്പ് തിരുമ്മിയ വെള്ളവും നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തു. അപ്പോൾ നമുക്കിനി കറി ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. ആദ്യം ഞാൻ മൺചട്ടിയിലാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മൺചട്ടിയിൽ വെച്ചാലാണ് ഒന്നും കൂടി ടേസ്റ്റ്. അപ്പോൾ ഞാൻ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ജീരകം പൊട്ടിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഉണക്കമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം. 1 തണ്ട് കറിവേപ്പിൻ്റെ ഇല. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് നന്നായിട്ട് വഴറ്റി എടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളർ ആവണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഈ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും ഒക്കെ പച്ചമണം മാറുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. പിന്നെ നമ്മൾ കഴുകി വെച്ച പാവക്കയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. ശേഷം ഇനി നമുക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മളെ പാവക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അരച്ച് വെച്ച അരപ്പും കൂടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ അരപ്പിൽ ഒരു 5 മിനിറ്റ് നേരം ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, നമുക്ക് എത്രയാണോ കറി വേണ്ടത് അതിൻ്റെ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് തിളപ്പിച്ചെടുക്കണം. ഈ അരപ്പിൽ നന്നായിട്ട് തിളച്ച് വരണം. ഇപ്പോൾ ഈ നമ്മളെ പാവക്കയും ഉരുളക്കിഴങ്ങും ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് തന്നെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. എന്നാലും ഈ അരപ്പിലും കൂടി ഇത് ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോഴാണ് ഈ കറിയുടെ ടേസ്റ്റ് വരിക. ഇപ്പോൾ നമ്മളെ കറി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ പുളിങ്കറി, പാവക്ക വെച്ചിട്ടുള്ള പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളായിട്ടുള്ളൊരു കറിയല്ലേ, നല്ലൊരു ഒഴിച്ചു കറിയും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ വേഗം പോയിട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ താങ്ക്സ് ഫോർ വാച്ചിങ്.